നാളിലൊക്കെ പോണ്ടേ? പടച്ചോനെ, ആകെ 10 ദിർഹംസ് ഉള്ളല്ലോ. ഇതിന് എത്ര ആവും അറിയില്ലല്ലോ. മോൾക്ക് പിന്നെ വാങ്ങിത്തരാട്ടാ. ഒരു മിനിറ്റ് മോളെ. എന്തിനാ വിഷമിക്കുന്നേ? ഇത് വെറും 10 ദിർഹംസേ ഉള്ളൂ. ഇത് റമദാനിൽ എന്നുണ്ടോ ഈ ഓഫർ? അതെ, ഇത് റമദാൻ 1 മുതൽ 30 വരെയും JK സ്പേസ് റെസ്റ്റോറന്റിൽ അവൈലബിൾ ആയിരിക്കും. കൂടാതെ ഇഫ്താർ പാർട്ടി ഓർഡറുകൾ ടേക്ക് അവേ ആയും ഡെലിവറിയായും നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു തരുന്നതാണ്. കൂടാതെ അത്താഴ ഫുഡ് അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് വരുന്നത് അജ്മാൻ അൽസാഹിയയിലാണ്. അപ്പൊ ഇനി ഇഫ്താറും സുഹൂറും JK സ്പേസ് റെസ്റ്റോറന്റിലാവട്ടെ.